കൊച്ചിയിൽ വെച്ച് നടന്ന ബോട്ട് ഷോയിനെ കുറിച്ചുള്ള വിശേഷങ്ങളാണ് ഈ വരുന്ന കുറച്ച് എപ്പിസോഡുകളിൽ ഞാൻ ഉൾപ്പെടുത്തുന്നത്. വളരെ ഡീറ്റെയിൽ ആയിട്ട് എടുക്കാൻ എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. കാര്യം ഇത് നാളെയും ഒരു എഡ്യൂക്കേഷണൽ പർപ്പസിനോ ഒരു റഫറൽ പർപ്പസിനോ യൂസ് ചെയ്യേണ്ട വീഡിയോസ് ആയത് കാരണം ഒന്നിലും ഒരു പിശുക്ക് ഞാൻ കാണിച്ചിട്ടില്ല. അത് കാരണം ഇതൊരൊറ്റ വീഡിയോ ആയിട്ടല്ല, ഇത് പാർട്ട് വൈസിലായിരിക്കും. ഞാൻ എൻജിൻ ഔട്ട്ബോർഡ് സെക്ഷനിൽ അവസാനമായി ഞാൻ പരിചയപ്പെടുത്തുന്നതാണ് നമ്മുടെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ട് ഒരുപാട് റിവ്യൂസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇവരുടെ 4-stroke ഡിവിഷൻ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള എൻജിൻസാണ്. എക്സ്ക്ലൂസീവ്ലി 9.9 എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം, ഞാൻ കുറേ കാലമായിട്ട് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന എൻ്റെ പെറ്റ് എന്ന് വേണമെങ്കിൽ എനിക്ക് പറയാം. ഇന്നും ഇത് പുതിയതൊരെണ്ണം എടുത്തിട്ടുണ്ട്, പുതിയൊരെണ്ണം പർച്ചേസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ പ്രൈസ് ഇച്ചിരി ഹൈക്ക് വന്നിട്ടുണ്ട്. പ്രീവിയസ്ലി നമ്മുടെ എഞ്ചിൻ എടുത്തപ്പോഴത്തേക്ക് എനിക്ക് തോന്നുന്നു ഒരു 1,45,000 47,000 ഒക്കെ ആയിരുന്നു. ഇപ്പോൾ ഇതിൻ്റെ ഗ്രാഫിക്സ് സൈഡൊക്കെ മാറിയിട്ടുണ്ട്, സൈഡിലെ പഴയ ഗ്രാഫിക്സ് മാറിയിട്ടുണ്ട്. പക്ഷേ ബിൽറ്റിലും ഫങ്ഷൻസിലും സ്വിച്ചസിലോ ഒന്നിലും ഒരു വ്യത്യാസവും വന്നിട്ടില്ല. ചെറിയൊരു പ്രൈസ് ഹൈക്ക് വന്നിട്ടുണ്ട്. വലിയ പ്രൈസ് ഹൈക്ക് എന്നൊന്നും പറയാൻ പറ്റില്ല, ഒരു 3,000-4,000 രൂപയുടെ പ്രൈസ് ഹൈക്ക് വന്നിട്ടുണ്ട്. എന്തായാലും ഞാൻ വീണ്ടും ഒരെണ്ണം കൂടി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു അൺബോക്സിങ് ഇനി വീണ്ടും കാണിക്കാം. പണ്ട് ഞാൻ വ്ളോഗൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് ഇത് അൺബോക്സിങ് ചെയ്തൊരു വീഡിയോ ഒക്കെ ഞാൻ ചെയ്തായിരുന്നു. പക്ഷേ പിന്നീട് എപ്പോഴും അത് ഞാൻ തന്നെ കണ്ടപ്പോൾ ഭയങ്കര മോശമായിട്ട് തോന്നിയിട്ട് ഞാനത് പോസ്റ്റ് ചെയ്യപ്പെടാതെ പോയതാണ്. ഇന്നിപ്പോൾ ഒരു പുതിയൊരു എഞ്ചിൻ വരുമ്പോഴത്തേക്കും നമുക്ക് വീണ്ടും ഓൾറെഡി ബുക്ക് ഇത് ഞാൻ ചുമ്മാ തള്ളർന്നല്ല, ഞാൻ ഒരെണ്ണം ബുക്ക് ചെയ്തിട്ടില്ലേ. ബട്ട് ഇനി സ്പെഷ്യൽ ഡിസ്കൗണ്ട് പുള്ളി ഒന്നും തന്നിട്ടൊന്നുമില്ല. ഇപ്പം ഇനി അതിൻ്റെ പേരിൽ എനിക്കൊരു എഞ്ചിൻ കിട്ടിയത് കൊണ്ടാണ് ഇങ്ങനെ പറയുന്നതെന്ന് വിചാരിക്കേണ്ട. എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം. ഇത് അതിൻ്റെ തന്നെ ഒരു 20 HP ആണ്. എനിക്ക് ഭയങ്കര താല്പര്യമുണ്ട് നമ്മുടെ പുതിയ ബോട്ടിലേക്ക്, അലൂമിനിയം ബാസ് ബോട്ടിലേക്ക് ഇത് വെച്ചാൽ കുറച്ചും കൂടി രസമായിരിക്കും, ഫണ്ണായിരിക്കും, കുറച്ചും കൂടി ഡിസ്റ്റൻസ് പെട്ടെന്ന് റീച്ച് ചെയ്യാൻ പറ്റും. പിന്നെ ഫ്യൂൽ ഇഞ്ചക്ഷനിലേക്ക് വന്നിട്ടുണ്ട്. പിന്നെ സൈസ് സുസുക്കിയുടെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കൗതുകകരമായ കാഴ്ച കാണിക്കുക എന്നുള്ള ഒരു രസമല്ലേ. സുസുക്കിയുടെ ഏറ്റവും ചെറിയ എഞ്ചിൻ എന്ന് പറഞ്ഞാൽ 2.5 HP-യുടെ ഇത് 4-stroke അല്ല, 4-stroke. വാട്ട്സ് കോസ്റ്റ് ഫോർ ദിസ് വൺ? 40,000. കിടിലൻ ഡീലായിട്ടാണ് എനിക്ക് തോന്നുന്നത്, വളരെ കിടിലൻ ഡീലായിട്ടാണ് തോന്നുന്നത്. വെറും 40,000 രൂപയ്ക്ക് 2.5 HP 4-stroke. ആൻഡ് ദ വെയിറ്റ് 18. എന്തായാലും 2-strokeനേക്കാളും വെയിറ്റ് ഉണ്ട്. പക്ഷേ കണ്ടിട്ട് ഭയങ്കര ക്യൂട്ടായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. ഈ സുസുക്കിയുടെ എൻജിൻ എനിക്ക് മനസ്സിലായിടത്തോളം ഇതിൻ്റെ അകവും ഇതിൻ്റെ കേസൊക്കെ ബാക്കിയുള്ള മോഡലിനെ വെച്ച് നോക്കുമ്പോൾ കുറച്ചും കൂടി നല്ല ഫിനിഷ്ഡാണ്. നല്ല രീതിയിൽ ഇതിൻ്റെ ഈ ഗ്യാപ്സൊക്കെ ഫില്ല് ചെയ്ത് കൃത്യമായിട്ട് മാച്ച് ചെയ്യുന്ന രീതിയിലാണ്. ഇതെപ്പോഴും നല്ലൊരു ബാക്കിയുള്ള മോഡലുകളെ കുറ്റം പറയുന്നതല്ല, പക്ഷേ അവരെക്കാളും എൻ്റയർലി ഡിഫറെൻ്റ് ആയിരിക്കും അവരുടെ സ്റ്റൈലിങ്. ഇപ്പോൾ വെയിറ്റ് റെഡ്യൂസ് ചെയ്യാനാണെന്ന് തോന്നുന്നു. ഇതൊക്കെ കണ്ട ഫൈബറിൻ്റെ ഹെവി മെറ്റീരിയലിൽ ബാക്കിയുള്ള എൻജിൻസൊക്കെ വരുമ്പോൾ ഇത് മെറ്റൽ പാർട്ടായിരിക്കും വരുന്നത്. പിന്നെ ഹോൾഡ് ചെയ്യാൻ കുറച്ചും കൂടി കംഫർട്ടബിളാണ്. ഒരു എന്തായാലും 20 കിലോയ്ക്ക് താഴെ മാത്രമേ ഭാരം ഉണ്ടാവുള്ളൂ. അത്യാവശ്യം നല്ല രസമുള്ള ഇതാണ്. ആൻഡ് വാട്ട്സ് കോസ്റ്റ് ഫോർ ദിസ് വൺ? 80,000. ഇത് ഞാൻ നേരത്തെ മേടിച്ചിരുന്നത്, ഞാൻ മേടിച്ച സമയത്ത് ഇത് 75,000 സംതിങ്. പക്ഷേ ഇപ്പോൾ വില കൂടിയിട്ടുണ്ട്. ഇതിന് 80,000 വന്നിട്ടുണ്ട്. 6 HP. ഇത് വളരെ റിലയബിൾ ആയിട്ടുള്ളൊരു എഞ്ചിനാണ്. ഏകദേശം മണിക്കൂർ 1.25 ലിറ്റർ അല്ലേ, 1.5 ലിറ്റർ അത്രയും ഫ്യൂവൽ മതി. ഇത് ഞാനത് അവർക്ക് ചോദിച്ചിട്ട് ഒന്ന് കൺഫേം ചെയ്തു. ഞാനിത് ഒരുപാട് നാൾ യൂസ് ചെയ്തതാണ് ഈ എഞ്ചിൻ. 1.25 ലിറ്റർ മാത്രം പെട്രോൾ മതി. വെറുതെ നമ്മുടെ പുഴ, നമ്മുടെ നാട്, വെള്ളത്തിലൂടെ അറിയാൻ താല്പര്യപ്പെടുന്നവർക്ക് മേടിക്കാവുന്ന വളരെ ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള, പോക്കറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു എഞ്ചിനാണ്. 1 മണിക്കൂർ ഓടാൻ 1/2 ലിറ്റർ പെട്രോൾ ഈ എഞ്ചിൻ മതിയെങ്കിൽ ഈ എഞ്ചിൻ എത്ര വേണം? എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. പക്ഷേ ഇതിൻ്റെ ഓതറൈസ്ഡ് പേഴ്സൺ പറയുന്നത് മണിക്കൂറിൽ 28 ലിറ്റർ, ഫുൾ ത്രോട്ടിൽ 28 ലിറ്റർ മതി എന്നാണ് പറയുന്നത്. ഞാൻ എൻ്റെ അഭിപ്രായമാണ്, എൻ്റെ ഒരു ചിന്താഗതിയിൽ ഒരു 30 to 40 ലിറ്റർ വരെ ആവാമെന്ന് ഞാൻ വിശ്വസിച്ച് പോയി. പക്ഷേ പുള്ളി ഉറപ്പാണ്. ഒരു ഡിബേറ്റിന് സാധ്യതയുള്ള ഒരു കാര്യമാണ്. ഞാൻ എന്തായാലും ഡിബേറ്റിനല്ല ഇവിടെ വന്നത്, എഞ്ചിൻ പരിചയപ്പെടുത്തുക. ഇതിന് എന്ത് കോസ്റ്റ് വരുന്നുണ്ട്? 8.5 lakhs. യമഹയുടെ 60 HP എഞ്ചിൻ്റെ കോസ്റ്റിന് 140 HP എഞ്ചിൻ സുസുക്കിയുടെ പ്രൈസിങ് എനിക്ക് ഭയങ്കര മഹാത്ഭുതമായിട്ട് തോന്നുന്നു. ഇതിൻ്റെ മേക്ക് എവിടെയാണ് വരുന്നത്? തായ്വാനാണ്. ഇത് ജപ്പാനാണ്. ഇതെല്ലാം തായ്വാൻ. ചെറിയ എഞ്ചിൻസൊക്കെ 40 ബിലോ എഞ്ചിൻസ് എല്ലാം തായ്വാൻ.
40 HP താഴത്തോട്ടുള്ളത് ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. തായ്വാനാണെങ്കിൽ ഡസൻ മാറ്റർ, എനിക്കെന്തായാലും ഫങ്ഷൻസിനോ അല്ലെങ്കിൽ ഉപയോഗത്തിലോ ബുദ്ധിമുട്ടൊന്നും വന്നിട്ടില്ല. പക്ഷേ ഈ എൻജിൻ 40 HP മേളിലോട്ടുള്ളതെല്ലാം പ്യുവർ ജപ്പാനാണെന്നാണ് പറയുന്നത്. എനിക്കിതൊന്ന് ഓപ്പൺ ചെയ്തൊന്ന് കാണിച്ചു തരാം, കാണാൻ നിങ്ങൾക്ക് കൊതിയില്ലേ? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. ഇതെത്ര? 4 സിലിണ്ടർ. 4 സിലിണ്ടറാണ്. 4 സിലിണ്ടർ 2 ലിറ്റർ എൻജിൻ. അതായത് 2 ലിറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2043 cc എൻജിനാണ്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഫ്യൂൽ ഇഞ്ചക്ഷൻ ആണ്, ഇലക്ട്രോണിക്കലി ആണ്. ഈ കാണുന്നതെല്ലാം ഇതിൻ്റെ സ്പാർക്ക് പ്ലഗ് കം ഫ്യൂൽ ഇഞ്ചക്ടർ ഇതാണെന്ന് തോന്നുന്നു, എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. എന്നാലും പക്ഷേ ഞാനിതിപ്പോൾ പരിചയപ്പെടുത്തുന്നതിൽ ഏറ്റവും ഫ്യൂവൽ എഫിഷ്യൻസി ഉള്ള, ഇവർ പറയുന്നത് സത്യമാണെങ്കിൽ ഏറ്റവും ഫ്യൂവൽ എഫിഷ്യൻ്റ് ആയിട്ടും ഏറ്റവും പ്രൈസ് ടാഗിൽ ഇന്നിപ്പോൾ ഇന്ത്യ കിട്ടുന്നതിൽ ഇത്രയും വലിയ എൻജിനിൽ ഈ ചെറിയ പ്രൈസിൽ കിട്ടുന്ന ഇത്രയും ക്യൂട്ട് എൻജിൻ വേറെ ഒരു കമ്പനിക്കും ഇല്ല അവകാശപ്പെടാനും. സുസുക്കിയുടെ DF കാറ്റഗറിയിൽ വരുന്ന എൻജിൻ ഗ്ലോബലി പ്രൈസ് വൈസിലും അതേപോലെ തന്നെ പെർഫോമൻസിലും ഫ്യൂൽ കൺസപ്ഷനിലും എല്ലായിടത്തും വളരെ വളരെ കോസ്റ്റ് എഫക്റ്റീവായിട്ട് തോന്നിയ ഒരു സാധനമാണ്. പിന്നെ ഇപ്പോൾ ഈ കോമ്പറ്റീറ്റേഴ്സ് കൂടി, മറൈനർ ഉണ്ട്, തൊഹാസ്തു ഉണ്ട്, ഇതൊക്കെ ഇപ്പോൾ പുതിയ ന്യൂ പ്ലെയേഴ്സ് വന്നിട്ടുണ്ട്. അവരുടെയൊക്കെ റെസ്പോൺസ് നമുക്ക് ഇൻ ഫ്യൂച്ചർ നമുക്കറിയാം. എന്തായാലും കറൻ്റ്ലി ഞാൻ റെക്കമെൻഡ് ചെയ്യുന്ന എൻജിനുകളിൽ ഒന്നാണ് ഈ സുസുക്കി എൻജിൻസ്, പ്രൈസ് വൈസും ക്വാളിറ്റി വൈസും. ഇവരെ കോൺടാക്ട് ചെയ്യാനുള്ള ഡീറ്റെയിൽസ് ഇവിടെ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് പോസ് ചെയ്തിട്ട് യൂസ് ചെയ്യാം. ഇവിടെ ക്ലോസിംഗ് ഡേറ്റ് ആണ് ഇന്നത്തെ സായാഹ്നം. അതായത് ഞാനിപ്പോൾ ഈ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ വൈൻഡപ്പിൻ്റെ പ്രോസസ്സിലാണ്. അപ്പോൾ കുറച്ച് സാധനങ്ങൾ നമുക്ക് മിസ്സാക്കാൻ പറ്റാത്തതിൽ ഒരു കൗതുകരമായ ഒരു സംഭവമാണ്. പാക്ക് ചെയ്ത് വെച്ചേക്കുന്നത് ഹൈഡ്രോഫോളിക് ബൈക്ക്. നമ്മൾ ടിക്ടോക്കിൻ്റെയും റീൽസിലെയൊക്കെ കുഞ്ഞ് വീഡിയോസിൽ കണ്ടിട്ടുണ്ട്. ബാറ്ററി കം മാനുവൽ എഫേർട്ടിൽ സൈക്കിൾ പോലെ ചവിട്ടിക്കൊണ്ട് നടക്കുന്ന ഒരു സാധനമാണ്. ഈ സാധനത്തിന് നമ്മൾ ഒരുപാട് ഇൻസ്റ്റാഗ്രാം റീൽസിലും അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ടിക്ടോക്കൊക്കെ വന്ന കാലത്തുമൊക്കെ വലിയ സംഭവമായിട്ട് കാണിച്ചിരുന്നതാണ്. ഹൈഡ്രോഫോയിൽ ബൈക്സ് എന്നാണ് ഇതിനെ പറയുന്നത്. ഇത് സെയിം ടൈം ഒരു ഹ്യൂമൻ എഫേർട്ടും ഒപ്പം ഒരു ബാറ്ററി ഓപ്പറേറ്റഡ്, അതായത് ഇലക്ട്രിക് സൈക്കിളൊക്കെ ചെയ്യുന്ന അതേ പരിപാടി തന്നെ. കുറച്ച് ഫിസിക്കൽ സ്ട്രെങ്ത്തും ശരിക്കും എക്സസൈസിനും ഒക്കെ ഉപയോഗിക്കാവുന്ന, പക്ഷേ ഇറ്റ്സ് നോട്ട് എ ചീപ്പ് പ്രോഡക്റ്റ്. ഇത് ന്യൂസിലൻഡ് ബേസ്ഡ് ആയിട്ടുള്ള ഒരു കമ്പനിയുടെ പ്രൊഡക്റ്റാണ്. ശരിക്കും ഫണ്ട് ബേസ്ഡ് ആണ്. കാണുമ്പോൾ ഒരാൾക്ക് യാത്ര ചെയ്യാൻ പറ്റുള്ളൂ, പക്ഷേ ഏകദേശം 14 ലക്ഷം രൂപ വില വരുന്ന ഒരു പ്രൊഡക്റ്റാണ്. ഈ കമ്പനിയുടെ വേറൊരു അഡ്വാൻറ്റേജും കൂടി ഞാൻ കണ്ടു. ഒരു ജെറ്റ് സ്കി കം ബോട്ട്, യു ഹാവ് ദ വീഡിയോസ് ഓഫ് ദാറ്റ്. വെള്ളത്തിൽ ഒരു സൂപ്പർ കാറെന്നോ അല്ലെങ്കിൽ വെള്ളത്തിലെ ഒരു ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസ് ഡിവിഷൻ ഹാൻഡിൽ ചെയ്യുന്ന ഒരു റാഫ്റ്റ് എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു സാധനമാണ്. എനിക്ക് തോന്നുന്നത് ഇന്ത്യയിൽ ഇതിൽ ഫാസ്റ്റായിട്ടൊരു സാധനം ഞാൻ കണ്ടിട്ടില്ല എന്ന് തോന്നുന്നു. ഇവർ പറയുന്നത് ഐ തിങ്ക് ഇറ്റ്സ് 300 HP സംതിങ്, 300 HP, ഏകദേശം 200 കിലോമീറ്റർ സ്പീഡ് ഇൻ വാട്ടർ വെയിറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ജെറ്റ് പവേർഡ് ബോട്ടാണ്. ആൻഡ് ദ പാച്ച് കപ്പാസിറ്റി 5 പേർക്ക് പോകാവുന്ന 200 കിലോമീറ്റർ സ്പീഡ് വെള്ളത്തിൽ റീച്ച് ചെയ്യാൻ പറ്റാവുന്ന സംഭവമാണ്. ഇതും ഒരു ഇൻ്റർനാഷണൽ പ്രോഡക്റ്റ് ആണ്. പിന്നെ ഈ കമ്പനിയുടെ ഓണറുമായിട്ട് ഞാൻ കുറച്ച് മുമ്പ് സംസാരിച്ചിരുന്നു. നവനീത് മോട്ടോഴ്സ് ആണ് നമ്മുടെ റോൾസ് റോയ്സ്, ജാഗർ, BMW അങ്ങനെയുള്ള ബ്രാൻഡ്സുകൾ ഇന്ത്യയിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അവരുടെ മറൈൻ സെക്ടറിലുള്ള സാധനങ്ങളും ആ സ്പെക്കും അതേപോലത്തെ ഒരു ടോപ്പ് ആൻഡ് വേരിയൻസ് ആണ് ഇവർ കൂടുതലും ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഇവിടെ ഇതേപോലെ ഒരു സാധനം ഒരാൾ യാത്ര ചെയ്യാനായിട്ട് 13, 12, 14 ലക്ഷം രൂപ മുടക്കാനൊന്നും എല്ലാവരും തയ്യാറാവണമെന്നില്ല. പക്ഷേ ഫണ്ട് ബേസിൽ ഇന്നല്ലെങ്കിൽ നാളെ നമ്മുടെ മെട്രോ സിറ്റി അല്ലെങ്കിൽ നമ്മുടെ GCDയുടെ വാതിക്കൽ കൂടി നമ്മളുടെ കൊച്ചുമക്കളൊക്കെ ഇതേപോലെ തുഴഞ്ഞു നടക്കുന്ന ഒരു കാലം അതിവിദൂരമല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പക്ഷേ പെട്ടെന്ന് ഇത് പോസിബിൾ ആയിരിക്കില്ല. ഇപ്പോൾ ഒരു കയാക്കിൽ കയറി തുടങ്ങുക, അത് കഴിഞ്ഞിട്ട് പയ്യെ നമുക്ക് ഇതേപോലെയുള്ള ടെക്നോളജികളുടെ പിന്നിലേയും പോകും. ഈ മിഷനാണ് അത്. Almost 13 lakhs, 14 lakhs cost. 12 lakhs. Yeah. Actual cost is 14 and you are offering 2 lakhs. ഇതാണ് പ്രോഡക്റ്റ്. ആൻഡ് വാട്ട് അബൌട്ട് ദ ടോട്ടൽ വെയിറ്റ് ഓഫ് ദിസ് പ്രോഡക്റ്റ്? 25 kg around. വെറും 25 കിലോയേ ഉള്ളൂ. 25 കിലോ ഉള്ള ഈ പ്രോഡക്റ്റ് വളരെ എനിക്ക് തോന്നുന്നത് ഐ തിങ്ക് അറൗണ്ട് 30 കിലോമീറ്റർ 25 കിലോമീറ്റർ per hour. 25 കിലോമീറ്റർ പെർ അവർ സ്പീഡ് വിത്ത് ഹ്യൂമൻ എഫേർട്ട് കം ബാറ്ററി വി ക്യാൻ റീച്ച്.
അങ്ങനത്തെ ഒരു പ്രൊഡക്റ്റാണ്. 12 ലക്ഷമാണ് ഇപ്പോൾ ഈ പാക്കറ്റ് ആയിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ ഷോയിൽ ഏകദേശം 45ഓളം പാർട്ടിസിപ്പൻസ് ഉണ്ടായിരുന്നു. എല്ലാവരുടെയും എൻറ്റയർ ലിസ്റ്റ് ഈ ഷോ കോർഡിനേറ്റേഴ്സ് എനിക്ക് തന്നിട്ടുണ്ട്. അത് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്യാം. അവരുടെ നമ്പേഴ്സും ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഇൻ കേസ് ഏതെങ്കിലും ഞാൻ പറഞ്ഞു പോയതോ അല്ലെങ്കിൽ പറഞ്ഞു പോയതിൽ വിട്ടുപോയതായ കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവരെ നേരിട്ട് ബന്ധപ്പെടാം. കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടുള്ള അന്വേഷണങ്ങൾക്കും അത് ഉപകരിക്കുമെന്ന് വിചാരിക്കുന്നു. സാധാരണക്കാർക്ക് ഉപയോഗപ്രദമാകുന്ന ഒട്ടനവധി ബോട്ടുകളും ചെറിയ ചെറിയ എക്യുപ്മെൻസുകളും കയാക്കുകളെക്കുറിച്ചും പിന്നെ ചെറിയ തോണികളെക്കുറിച്ചും എല്ലാം ഉൾപ്പെടുന്ന വീഡിയോകൾ ഇതിൻ്റെ പുറകെ തന്നെ സംപ്രേഷണം ചെയ്യുന്നതാണ്. അപ്പോൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.